വൈറ്റ് ഹൌസിന്റെ അമരക്കാരനായി ബരാക് ഒബാമയ്ക്ക് രണ്ടാം ഊഴം. എതിർ സ്ഥാനാർത്ഥി മിറ്റ് റോംനിക്കെതിരെ വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് ഈ കറുത്ത വർഗ്ഗക്കാരൻ ലോകത്തെ ഏറ്റവും വലിയ ഔദ്യോഗിക കസേരയിൽ ഇരിപ്പുറപ്പിച്ചത്. പ്രവചനാതീതമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വിംഗ് സ്റ്റേറ്റുകളിലെ വോട്ടർമാരുടെ ഉറച്ച തീരുമാനമായിരുന്നു അമേരിക്കയുടെ വരുന്ന 4 വർഷം ഒബാമയ്ക്ക് വേണ്ടിയെന്നത്. നെവാദയിൽ 53ഉം അയോവയിലും ന്യൂഹാംഷെയറിലും 52ഉം കൊളറാഡോയിൽ 51ഉം ഫ്ലോറിഡയിൽ 50ഉം ഒഹായോയിൽ 49% വോട്ടർമാർ ഒബാമയ്ക്കൊപ്പം നിന്നപ്പോൾ നോർത്ത് കെറോളിനയിലെ വോട്ടർമാർ മാത്രമായിരുന്നു മറിച്ചു ചിന്തിച്ചത്. ഒഹായോയിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി പ്രസിഡന്റാകും എന്ന ചരിത്രം ഈ തെരഞ്ഞെടുപ്പിലൂടെയും ആവർത്തിച്ചു. 27 സംസ്ഥാനങ്ങൾ ഡെമോക്രാറ്റുകൾ നേടിയപ്പോൾ 23 സംസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക്കന്മാർ ശക്തി കാണിച്ചു. പരമ്പരാഗതമായി ആദ്യം വോട്ടെണ്ണിയ ന്യൂഹാംഷെയറിലെ ഡിക്സൺ വില്ലാനോച്ചിലെ വോട്ടർമാർ തങ്ങളുടെ വോട്ട് ഇരു സ്ഥാനാർത്ഥികൾക്കും ഒരേപോലെ പതിച്ചു നൽകി. റിപ്പബ്ലിക്കൻ ഉരുക്കുകോട്ടയായ ഇന്ത്യാന, ലൂസിയാന, മിസിസിപ്പി, കെൻറ്റക്കി തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു പിന്നീട് വോട്ടെണ്ണൽ നടന്നത്. ആദ്യമാദ്യം കൃത്യമായ ലീഡോടുകൂടി മുന്നേറിയ റിപ്പബ്ലിക്കന്മാർ ചഞ്ചല സംസ്ഥാനങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാടി. ഒരു ഘട്ടത്തിൽ വൈറ്റ് ഹൌസിനെ റോംനി നയിക്കുമോ എന്നുപോലും ചിന്തിച്ച സാഹചര്യമുണ്ടായി. എന്നാൽ നിർണായക പോരാട്ടഭൂമിയായ ഒഹായോയിലെയും അയോവയിലെയും ഒറേഗണിലെയും തിളക്കമാർന്ന വിജയത്തിലൂടെ വൈറ്റ് ഹൌസിന്റെ നാഥൻ ഒബാമ തന്നെ എന്നുറപ്പിച്ചു. പെൻസിൽവാനിയയിലും മിഷിഗണിലും വൻ നേട്ടമാണ് ഒബാമ സൃഷ്ടിച്ചത്. ഡെമോക്രാറ്റുകൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ച നോർത്ത് കേരളിനയിലും 2008ൽ ഡെമോക്രാറ്റുകൾ വിജയിച്ച ഇന്ത്യാനയിലെയും വിജയമാണ് റിപ്പബ്ലിക്കന്മാർ എടുത്തുകാട്ടിയത്. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ രാഷ്ട്രീയമായും പ്രതീകാത്മകമായും പോപ്പുലർ വോട്ട് പരാമർശിക്കപ്പെടുമെങ്കിലും പോരാട്ടത്തിന് ഇത് നിർണായകമല്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം സെനറ്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ല. ജനപ്രതിനിധിസഭയിലുണ്ടായിരുന്ന ഭൂരിപക്ഷം റിപ്പബ്ലിക്കന്മാർ നിലനിർത്തി. സെനറ്റ് ഭരണം തുടർന്നും ഡെമോക്രാറ്റുകളും ജനപ്രതിനിധിസഭ റിപ്പബ്ലിക്കന്മാരും നയിക്കും. വൈസ് പ്രസിഡന്റായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്റർനാഷണൽ ഡെസ്ക്, ഇന്ത്യാവിഷൻ.